യേശുവിൻ്റെ പീഡാസഹനത്തിൽ രക്ഷയുടെ സത്യം ദർശിക്കുന്ന ഏവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തിരുസഭ മാതാവ് ഇന്ന് നമുക്ക് നൽകുന്ന വചനധ്യാനം മർക്കോസിൻ്റെ സുവിശേഷം 14:1-15 വരെയുള്ള വാക്യങ്ങളാണ്. കർത്താവായ യേശുനാഥൻ ഒരു സ്ത്രീയാൽ അഭിഷേകം ചെയ്യപ്പെടുകയും യൂദാസിനാൽ തള്ളിപ്പറയപ്പെടുകയും ശേഷം ശിഷ്യന്മാരാൽ പെസഹ ഒരുക്കപ്പെട്ട് അന്ത്യത്താഴത്തിന് വേണ്ടി യാത്ര ആരംഭിക്കുന്നതുമാണ് സുവിശേഷം. കത്തോലിക്ക തിരുസഭ ഇന്ന് ഓശാന ഞായറാഴ്ച അഥവാ കുരുത്തോല ഞായറാഴ്ച കൊണ്ടാടുകയാണ്. കർത്താവായ യേശുനാഥനെ ജെറുസലത്തിൽ കഴുതപ്പുറത്ത് കയറ്റി അവർ ഓശാന പാടി എതിരേൽക്കുന്നതാണ് പശ്ചാത്തലം. സത്യത്തിൽ കർത്താവിനെ അവർ എതിരേറ്റത് ക്രിസ്തു പീഡാനുഭവത്തിൻ്റെ ഉള്ളിലേക്കായിരുന്നു എന്നതാണ് സത്യം. നാം ഇവിടെ ധ്യാനിക്കുന്നത് ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തിൻ്റെ ഉള്ളിലേക്കുള്ള 3 സത്യങ്ങളാണ്. സുവിശേഷ പശ്ചാത്തലം 2 ദിവസത്തിന് ശേഷം പെസഹ ആയിരുന്നു. സമയം പ്രാധാന്യം അർഹിക്കുന്നു. കാരണം പെസഹായിൽ മിശിഹായെക്കുറിച്ചുള്ള വലിയ പ്രതീക്ഷ മാത്രമല്ല, മിശിഹായെ പ്രതീക്ഷിച്ചിരുന്ന ഈ ജനക്കൂട്ടത്തെ കൊണ്ട് ജെറുസലേം തിങ്ങി നിറഞ്ഞിരുന്നു. ദൈവം ഒരു വലിയ വിമോചകനെ ഉയർത്തുകയും ഇസ്രയേലിനെ വിദേശ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്ത സമയത്തെ പെസഹ ഓർമ്മിപ്പിച്ചതിനാൽ അത് വലിയ ദേശസ്നേഹത്തിൻ്റെയും മിശിഹായിക പ്രതീക്ഷയുടെയും സമയമായിരുന്നു. റോമാക്കാർ വളരെ ജാഗരൂകതയോടെ കലാപമൊന്നും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധയോടുകൂടിയിരുന്ന ദിവസങ്ങളായിരുന്നു അത്. പെസഹ തിരുനാളും പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാളും ഒന്നിനു പുറകെ ഒന്നായി നടന്നു. ജനപ്രിയ ഉപയോഗത്തിൽ 2 ഉത്സവങ്ങളും ലയിപ്പിച്ച് ആഘോഷിക്കുക എന്ന അർത്ഥത്തിൽ 7 ദിവസത്തെ പെസഹ പെരുന്നാൾ ആയി അവർ ആ തിരുനാളിനെ കണക്കാക്കിയിരുന്നു. 2-ാമത്തെ പശ്ചാത്തലം അവർ അവനെ എങ്ങനെ കൗശലപൂർവം പിടികൂടും എന്ന് ചിന്തിക്കുകയായിരുന്നു. പ്രധാന പുരോഹിതന്മാരും ശാസ്ത്രിമാരും ഒരു നിരപരാധിയെ കൊല്ലാൻ ഗൂഢാലോചന നടത്തിയപ്പോൾ അവർ ദൈവത്തെ ഭയപ്പെടുന്നില്ല എന്ന് വചനത്തിൽ കാണുന്നു. എന്നിരുന്നാലും അവർ ജനങ്ങളെ ഭയപ്പെട്ടു. ജനങ്ങളുടെ ബഹളം ഉണ്ടാകാതിരിക്കുവാൻ അവർ ശ്രമിച്ചു. ഈ മതനേതാക്കന്മാർ ദൈവപുത്രനെ കൊല്ലാൻ ഭയപ്പെട്ടില്ല. രാഷ്ട്രീയമായി സമർത്ഥമായി അത് ചെയ്യണമെന്ന് അവർ തീരുമാനിച്ചു. ക്രിസ്തു പീഡാനുഭവ യാത്രയുടെ 3 സത്യങ്ങൾ ഇവയൊക്കെയാണ്. 1, ഒരു സ്ത്രീ യേശുവിനെ സുഗന്ധ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. ബഥാനിയയിൽ കുഷ്ഠരോഗിയായ ശിമയോന്റെ വീട്ടിൽ അവൻ മേശയ്ക്കരികെ ഇരിക്കുമ്പോൾ ഒരു സ്ത്രീ വിലയേറിയ തൈലമുള്ള ഒരു വെങ്കലക്കുപ്പിയുമായി വന്നു. എന്നിട്ട് അവൾ അത് പൊട്ടിച്ച് അവൻ്റെ തലയിൽ ഒഴിച്ചു. അവൾ അത് ചെയ്തതിൻ്റെ ആദ്യ കാരണം യേശുവിനോടുള്ള ഭക്തിയുടെ അതിരുകടന്ന പ്രകടനമായിരുന്നു. പലപ്പോഴും സുഗന്ധദ്രവ്യങ്ങളും തൈലങ്ങളും നിക്ഷേപമായി ഉപയോഗിച്ചു. കാരണം അവ ചെറുതും വഹിക്കുവാൻ എളുപ്പമുള്ളതും ആയിരുന്നു എന്നതുകൊണ്ട് തന്നെ. 1-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ പ്ലീനി ദി എൽദർ ഏറ്റവും നല്ല തൈലം അലബാസ്റ്ററിൽ സൂക്ഷിച്ചിരുന്നു എന്ന് അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ തൈലം തലമുറകളായി പാരമ്പര്യമായി കാത്തുസൂക്ഷിക്കപ്പെടുന്ന മൂല്യമുള്ള വിലപിടിപ്പുള്ള സ്വത്താണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇത്രയും വിലപിടിപ്പുള്ള തൈലമാണ് അവൾ പൊട്ടിച്ച് യേശുവിൻ്റെ തലയിൽ ഒഴിച്ചതായി സുവിശേഷത്തിൽ നാം വായിക്കുന്നത്. 2-ാമതായി, ഒരു അതിഥി ഭക്ഷണം കഴിക്കാൻ എത്തിയാൽ അതിഥിയുടെ തലയിൽ എണ്ണ പുരട്ടുക പതിവായിരുന്നു. ഇവിടെ ആ സ്ത്രീ പതിവ് അഭിവാദനങ്ങളെക്കാൾ വളരെ ദൂരം പോയി. വളരെ വിലപിടിപ്പുള്ള ഒരു അലബാസ്റ്റർ ഫ്ലാസ്കിൻ്റെ മുഴുവൻ തൈലവും അവൾ യേശുവിൻ്റെ തലയിൽ ഒഴിച്ചു. നമ്മുടെ അരികിലേക്ക് വരുന്ന അതിഥിയായി വരുന്ന ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞ് നമപ്രകാരമാണ് കർത്താവിനെ ഈ പീഡാനുഭവ യാത്രയിൽ സ്വീകരിക്കുവാനിരിക്കുന്നത്. 3-ാമതായി, അവളുടെ അത്ഭുതകരമായ പ്രവൃത്തി യേശു ഒരു രാജാവായി ജെറുസലേമിലേക്ക് കയറി യേശുവിനെ അതിനു തത്തുല്യമായ രീതിയിലുള്ള അഭിഷേകത്തിലേക്ക് അവൾ നയിക്കുകയായിരുന്നു എന്നതാണ്. അവളുടെ പ്രവൃത്തിയുടെ സമ്പൂർണത
ഇപ്രകാരമാണ് വില്യം ബ്ലേക്ക് എന്ന ചിന്തകൻ പറയുന്നത്. അവൾ ഒരു നല്ല പ്രവൃത്തി ചെയ്തിട്ടുണ്ട്. ഗ്രീക്കിൽ നല്ലതിന് രണ്ട് വാക്കുകളുണ്ട്. അഗാത്തോസ് എന്ന വാക്കും നല്ലതും മനോഹരവും ആയി വിവരിക്കുന്ന കാലോസ് എന്ന വാക്കും. ഇവിടെ കർത്താവ് ഉപയോഗിക്കുന്നത് കാലോസ് എന്ന വാക്കാണ്. അവൾ നല്ലത് പ്രവർത്തിച്ചു, അത് വിജയകരവും മനോഹരവും എന്നാണ് അതിൻ്റെ അർത്ഥം. അവൾ ചെയ്ത പ്രവൃത്തിക്ക് കർത്താവ് നൽകിയ അംഗീകാരം. ധ്യാനത്തിൻ്റെ രണ്ടാം തലം, യഹൂദ ഭരണാധികളുടെ പദ്ധതികൾ മാറ്റി യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ യൂദാസ് സമ്മതിക്കുന്നു. അപ്പോൾ യേശു ശിഷ്യനിൽ ഒരുവനായ യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ മഹാപുരോഹിതന്മാരുടെ അടുക്കൽ ചെന്നു. അവർ അത് കേട്ടപ്പോൾ സന്തോഷിച്ചു. അങ്ങനെ അവൻ യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ തക്കം പാർത്തിരുന്നു. ഒന്നാമതായി യൂദാസിന് ഉണ്ടായ പ്രേരണയാണ്. അത് അവൻ്റെ പ്രേരണയായിരുന്നു. മനസ്സൊരുക്കമുള്ള സാത്താൻ്റെ ദുഷ്പ്രവൃത്തി ദൈവം ഉപയോഗിച്ചു. അവൻ മനസ്സൊരുക്കമുള്ള ഒരു യൂദാസിനെ ഉപയോഗിച്ചു. ഇവ സംഭവിക്കുവാൻ ദൈവം കൽപ്പിച്ചു. പക്ഷേ ദൈവം യൂദാസിനെ പാപം ചെയ്യാൻ പ്രേരിപ്പിച്ചില്ല, പിശാച് തന്നെ അവനെ പ്രേരിപ്പിച്ചു എന്നതാണ് സത്യം. രണ്ടാമതായി, ക്രിസ്തു ബന്ധത്തിൽ നിന്നും മാറി ക്രിസ്തുവിനെ നശിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിലേക്ക്, സഖ്യത്തിലേക്ക് യൂദാസ് ചേർന്ന് നിൽക്കുന്നു. ക്രിസ്തുവിനെ വേദനിപ്പിക്കുന്നവരുടെ കൂട്ടത്തിലാണോ ഞാൻ, അഥവാ ക്രിസ്തുവിനെ സഹായിക്കുന്നവരുടെ കൂട്ടത്തിലാണോ ഞാൻ ഈ പീഡാനുഭവ യാത്രയിൽ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. മൂന്നാമതായി, അവസാനവുമായി, പെസഹ ഒരുക്കമാണ്. ഇസ്രായേലിൻ്റെ വീണ്ടെടുപ്പിനെ അനുസ്മരിക്കുന്ന വിരുന്നിന് വേണ്ടി കർത്താവ് ശിഷ്യന്മാരെ ആ പെസഹ ഒരുക്കുവാൻ വിടുന്നു. യേശു സഹനത്തിൻ്റെ പീഡാനുഭവത്തിൻ്റെ സമ്പൂർണമായ ആവിഷ്കാരം എന്നോണമാണ് ആ പെസഹ അവിടെ ഒരുക്കപ്പെടുന്നത്. യഹൂദജനം മുഴുവൻ ആ പെസഹ തിരുനാളിന് വേണ്ടി ഒരുങ്ങുമ്പോഴും അവർ യഥാർത്ഥ പെസഹായ്ക്ക് പുറത്തായിരുന്നു എന്നതായിരുന്നു സത്യം. എന്നാൽ ക്രിസ്തുവിലൂടെ സർവരും സത്യമായ പെസഹായ്ക്ക് ഉള്ളിലുമായിരുന്നു എന്നത് മറുവശം. ഈ പീഡാനുഭവത്തിൽ നിന്നെ ക്രിസ്തു സത്യത്തിലേക്ക്, പെസഹായിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന അനേകം വ്യക്തികളും സത്യങ്ങളുമുണ്ട്. കർത്താവ് പറയും, ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ടുവരുന്നവനെ നിങ്ങൾ കാണും, അവൻ നിങ്ങൾക്ക് ആ പെസഹ മുറി കാണിച്ചു തരും എന്ന്. ഒരു രീതിയിലും പ്രതീക്ഷിക്കാത്ത അടയാളമായിരുന്നു ക്രിസ്തു ശിഷ്യന്മാർക്ക് നൽകുന്നത്. ക്രിസ്തു പെസഹായുടെ ഒരുക്കം എന്നത് ക്രിസ്തു വേദനകളെക്കുറിച്ചുള്ള ധ്യാനവും ബോധ്യവുമാണ്. നാം ക്രിസ്തുവിനോട് കൂടെയാണ് എന്ന തിരിച്ചറിവോടുകൂടിയുള്ള യാത്രയാണ്. യേശുവിനോട് കൂടെയിരുന്ന് ക്രിസ്തു സ്നേഹത്തെ പങ്കിടുവാനും സ്വീകരിക്കുവാനും ഉള്ള അടങ്ങാത്ത ദാഹമാണ്. പ്രിയമുള്ളവരെ, ഈ പീഡാനുഭവ സത്യത്തിലേക്ക്, വാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ക്രിസ്തുവിനോട് ചേർന്ന് നമുക്ക് ക്രിസ്തു സ്നേഹത്തിൻ്റെ മക്കളായിത്തീരാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. സൈന്യങ്ങൾ തൻ കർത്താവേ, പരിശുദ്ധൻ നീ, പരിശുദ്ധൻ അത്യുന്നതനായ ദൈവമേ, പരിശുദ്ധൻ നീ, പരിശുദ്ധൻ. സൈന്യങ്ങൾ തൻ കർത്താവേ, പരിശുദ്ധൻ നീ, പരിശുദ്ധൻ അത്യുന്നതനായ ദൈവമേ, പരിശുദ്ധൻ നീ, പരിശുദ്ധൻ. വൃന്ദം പാടുന്നു പരിശുദ്ധൻ, വാനവദൂതരും പാടുന്നു പരിശുദ്ധൻ. മാലാഖവൃന്ദം പാടുന്നു പരിശുദ്ധൻ, വാനവദൂതരും പാടുന്നു പരി
പരിശുദ്ധൻ ക്രോവേന്മാർ ശ്രാപ്പേന്മാർ സ്വർഗീയരും ചേർന്ന് ഒന്നായി പാടുന്നു ഓശാന. ക്രോവേന്മാർ ശ്രാപ്പേന്മാർ സ്വർഗീയരും ചേർന്ന് ഒന്നായി പാടുന്നു ഓശാന. ചേർന്നു പാടുന്നു പരിശുദ്ധൻ വിശുദ്ധരാമേവരും പാടുന്നു പരിശുദ്ധൻ ഭൂവാസികളും ചേർന്നു പാടുന്നു പരിശുദ്ധൻ സ്വർഗത്തിൽ വാഴുന്ന സകലത്തിനുടയോന് ഉച്ചത്തിൽ പാടുന്നു ഓശാന. സ്വർഗത്തിൽ വാഴുന്ന സകലത്തിനുടയോന് ഉച്ചത്തിൽ പാടുന്നു ഓശാന. സൈന്യങ്ങൾ തൻ കർത്താവേ പരിശുദ്ധൻ നീ പരിശുദ്ധൻ അത്യുന്നതനായ ദൈവമേ പരിശുദ്ധൻ നീ പരിശുദ്ധൻ